ഹെയർ സ്റ്റൈൽ ചെയ്തിരുന്ന പോലെ വീട്ടിലും നമുക്ക് എഫേർട്ട്ലെസ് ആയിട്ട് ചെയ്യാൻ പറ്റും. ലെറ്റ് മീ ഇൻട്രൊഡ്യൂസ് യു ടു ഓൺ എയറിന്റെ ബ്ലോ ഹെയർ ബ്രഷ്. ഇത് ഹെയർ ഡ്രയർ പ്ലസ് സ്ട്രൈറ്റ്നർ ആണ്. ഇത് അറ്റാച്ച് ചെയ്യാനും ഡിറ്റാച്ച് ചെയ്യാനും ഭയങ്കര എളുപ്പമാണ്. ബിഫോർ സ്റ്റൈലിംഗ് ആദ്യം തന്നെ ഹെയർ ഒന്ന് ഡ്രൈ ചെയ്യാം. മുടി ഒരു 70% ഉണങ്ങിയതിനു ശേഷം ബ്രഷ് അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് സ്റ്റൈലിംഗ് തുടങ്ങാം. ബിഫോർ ദാറ്റ് മേക്ക് ഷുവർ ദാറ്റ് യു മേക്ക് പാർട്ടീഷൻസ് ഫോർ പ്രോപ്പർ സ്റ്റൈലിംഗ്. 4 modes ആണുള്ളത്: കൂൾ, ലോ, മീഡിയം ആൻഡ് ഹൈ. ഇറ്റ് കൻ ബി യൂസ്ഡ് ഫോർ ഡ്രൈ, കേൾ, സ്ട്രൈറ്റനിങ് ആൻഡ് വോളിയമൈസിംഗ് യുവർ ഹെയർ. ഇത് ജസ്റ്റ് സ്റ്റൈൽ ചെയ്യാൻ മാത്രമല്ല മുടിക്ക് കുറച്ച് വോളിയം വന്ന പോലെയും തോന്നിപ്പിക്കും. ആൻഡ് ആസ് യു കൻ സീ സ്മൂത്ത് ആൻഡ് ഫ്രിസ് ഫ്രീ ഫിനിഷ് ആണ് തരുന്നത്. ഞാനിവിടെ നോർമൽ ഹെയർ കട്ട് വിത്ത് കുറച്ച് ഫ്രിഞ്ചസ് ആണ് ചെയ്തിട്ടുള്ളത്. ലെയർ കട്ട് ഒക്കെ ആണെങ്കിൽ ശരിക്കും അത് ഡിഫൈൻ ചെയ്ത് കാണിക്കും.